UAE നല്ല മഴയായിരുന്നു. താഴെ നോക്കിയപ്പോൾ രാവിലെ തന്നെ ഇതായിരുന്നു അവസ്ഥ. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, വെള്ളം നന്നായിട്ട് കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഓഫീസിൽ പോകണമല്ലോ, അപ്പം ഞാൻ റെഡിയായി. ഞാൻ നോർമലി ബസ്സിലാണ് പോകുന്നത്. അപ്പം ഞാൻ ബസ് വരുന്നിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റുന്നില്ല, കാരണം ഫുൾ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. ഒരുവിധം ഞാൻ എങ്ങനെയൊക്കെയോ റോഡ് ക്രോസ് ചെയ്ത് പാൻറ്റൊക്കെ പൊക്കി പിടിച്ച് റോഡൊക്കെ ക്രോസ് ചെയ്ത് ഞാൻ ബസ് വരുന്ന അവിടെ എത്തി. ബസ് കുറേ നേരമായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. കുറേ കഴിഞ്ഞപ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ശ്രദ്ധിക്കുന്നില്ല, കാരണം ഞാൻ ആ വിളി പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ അപ്പുറത്തുള്ള കുട്ടികളൊക്കെ എന്നോട് പറഞ്ഞു ഇങ്ങനെ വിളിക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൊളീഗായിരുന്നു. അപ്പം ഞാൻ അവരുടെ കൂടെ വന്നു. ഫുൾ വെള്ളം, ഫുൾ ട്രാഫിക് ആയതുകൊണ്ട് നമുക്ക് ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല. അപ്പം മെയിൽ വന്നിട്ടുണ്ടായിരുന്നു വർക്ക് ഫ്രം ഹോം എടുക്കാന്നുള്ളത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. ഇതായിരുന്നു ഇന്നത്തെ അവസ്ഥ. ഫുൾ ബ്ലോക്കായിരുന്നു.